ചേച്ചി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. നീ വീണ്ടും സ്കൂളിൽ പോകുന്നു. കുട്ടിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. എനിക്കെന്നെ പഠിക്കാൻ വയ്യ. അതൊന്നും ശരിയാവില്ല. ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. അതല്ലേ ചെയ്തിട്ടുള്ളൂ എന്നും. മോളെ, നിന്റെ നന്മയ്ക്കാ ചേച്ചി പറയണത്. കഴിഞ്ഞത് മറക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിനക്ക് മുമ്പിൽ ഒരുപാട് ദൂരമുണ്ട്. കുട്ടിയെ നന്നായി വളർത്തണ്ടേ? അതുകൊണ്ടാ ചേച്ചി പറയണേ. പഠിക്കാൻ പോയേ തീരൂ. ചേച്ചി എല്ലുമുറിയെ പണിയെടുത്തോളാം. കുട്ടിയുടെ കാര്യം ചേച്ചി നോക്കിക്കോളാം. ഡോക്ടർ സാറും പറയുന്നുണ്ട് നിന്നെ പഠിക്കാൻ വിടണമെന്ന്. പഠിത്തത്തിനുള്ള ചെലവൊക്കെ സാറ് നോക്കിക്കോളും. നിന്നെ സ്കൂളിൽ പോകാനുള്ള ഏർപ്പാടൊക്കെ സാറ് ചെയ്തിട്ടുണ്ട്. കുത്തക മുതലാളിമാരുടെയും രാഷ്ട്രീയ ദല്ലാളന്മാരുടെയും കാവൽ നായ്ക്കളാണ് നമ്മുടെ ഭരണകൂടങ്ങൾ. കുത്തകകളാൽ തന്നെ പ്രതിഷ്ഠിക്കപ്പെട്ട് അവരാൽ തന്നെ ചരടുവലിക്കപ്പെടുന്ന കളിപ്പാവകളാണ് നമ്മുടെ ഭരണകൂടത്തിലെമ്പാടും. ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത് ആരുടെ താല്പര്യങ്ങളാണ്? ആരുടെ ക്ഷേമ ഐശ്വര്യങ്ങളാണ്? പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവൻ തന്നെയാണ്. നിനക്ക് ഏത് നിറ വേണ്ടേ? ഇത് മതിയോ? എന്തെങ്കിലും ഒന്ന് വായ തുറന്ന് പറയ്. ഇത് നിനക്ക് യോജിക്കുന്നുണ്ട്. അതൊന്ന് എടുക്കോ? ഇത് മോനും എടുക്കാം. ആ ചോപ്പ് സിന്ദൂരും കൂടി എടുക്കൂ. എന്തിടാ കരയാതെ മോളിത് പിടിച്ച് ഒന്ന് പിടിച്ച്. എന്തിനാ വാവേ കരയണത്? പനി ആയതുകൊണ്ടല്ലേ കൂട്ടാതെ പോയത്? ഒന്ന് പിടിച്ചേ. പനിയായിട്ടല്ലേ വാവേ കരയണ്ടാട്ടോ. അതിങ്ങോട്ട് തരൂ. അമ്മ കഞ്ഞിക്കൂർക്കല തലയിലിട്ട് തരാട്ടോ. ഇത് തേച്ചാലേ പനി മാറൂട്ടോ. എനിക്ക് വയ്യാണ്ടായി. ഉപ്പി പാലും തട്ടിക്കളഞ്ഞു. തള്ളയോടക്ക് പാല് കൊടുക്കാൻ പറ. പറയാ. മോളൊരു കാര്യം ചെയ്യേ, വാവയെ കളിപ്പിക്കേ. അത് വെച്ച് കളിപ്പിക്കേ. ഞാനേ ഈ ഉടുപ്പ് മാറ്റിട്ട് വരാം. വാവേ വാവേ നോക്ക്. സൈക്കിൾ എങ്ങനെയുണ്ട്? നിശ്ചയിച്ച് തുവയ്ക്ക് നിന്നോ? അതെ, ഈ കണ്ണാടി നേരത്തെ ഇതിലില്ലായിരുന്നു. ഇതും കൂടെ പിടിപ്പിച്ചപ്പോഴേ 100 രൂപ അധികമായിട്ടുണ്ട്. ഇത് കലക്കുട്ടിക്ക് എൻ്റെ വക ഒരു സമ്മാനമാണ്. അത് വേണ്ട, ഞായറാഴ്ച കൂലി കിട്ടുമ്പോൾ ഞാൻ തന്നോളാം. ഓഹോ, എന്നാലേ ഇത് എൻ്റെ വക ഒരു സമ്മാനമായിട്ട് കണക്കാക്കിയാൽ മതി. ശരി. എന്താ അവിടെ ഒരു ഒച്ച? ഇവിടെ ഒരു പുതിയ കൂട്ടുകാരൻ വന്നു.
ഇങ്ങോട്ട് ഇറങ്ങി വാടി. എന്റെ മോൾ ഇനി ഇതില് സ്കൂളിൽ പോയാ മതി. ചെല്ലു മോളെ. വഴിയിൽ ആരുടെയും ചോദ്യത്തിന് ഉത്തരം പറയണ്ടല്ലോ. ചെറുപ്പത്തിലേ ഉള്ള ആഗ്രഹല്ലേ നിനക്ക്? ഒന്ന് ഓടിച്ചു നോക്ക്. വാ. ഒന്ന് പിടിക്ക് നീയേ. ഓടിക്കുമോളെ. പതുക്കെ സൂക്ഷിച്ച്. ചേച്ചി. മോള് കോവിലിന്ന്? അതെ ചേച്ചി. നിങ്ങൾക്ക് ക്ലാസ് നേരത്തെ തുടങ്ങിയല്ലേ? കലയൊക്കെല്ലാം വരുന്നുണ്ട്. അതെയോ? മോളുടെ നോട്ട് ബുക്കൊക്കെ കലക്കി കൊടുക്കണം കേട്ടോ, ഒന്ന് പകർത്തി എഴുതാൻ. പിന്നെന്താ, നാളെ തന്നെ കൊണ്ടുവരാൻ ചേച്ചി. കല എവിടെ? അവള് കുഞ്ഞിന് പാല് കൊടുക്കുക. മോള് നാളെ വരുമ്പോ ആ നോട്ട്ബുക്ക് കൊണ്ടുവരാൻ മറക്കണ്ട കേട്ടോ. ഇല്ല, എന്നാ ശരി ചേച്ചി. നക്ഷത്രങ്ങളുടെ പ്രേമഭാജനമെന്ന് ചേച്ചി, കുട്ടി കരയുന്നു. അവനെ ഞാൻ നോക്കിക്കോളാം, നീ വലതും വായിച്ചു പഠിക്കാൻ നോക്ക്. അമ്മയുടെ പുത്ത് എന്തിനാ കരയുന്നത്? ഇപ്പൊ പാലാറും കേട്ടോ, ഇപ്പൊ തരാം പാല്, ഇപ്പൊ തരാം.